السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين، صلى الله على سيدنا محمد وآله وصحبه أجمعين. أما بعد، بهمانا ملا വിദ്യാർത്ഥികൾ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ റുക്കോയിൽ പറയേണ്ട ദിക്റിനെയാണ് നമ്മൾ പഠിച്ചത്. നിസ്കാരത്തിലുള്ള നിസ്കാരത്തിൻ്റെ നീയത്ത് പഠിച്ചു, അതിനുശേഷം വജ്ജഹത്ത് പഠിച്ചു, ശേഷമുള്ള ഫാത്തിഹ സൂറത്ത് അങ്ങനെ പഠിച്ച്, ഇന്ന് നമ്മൾ ഇഴ്തിദാലിൽ പറയേണ്ട ദിക്റാണ് പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുകയും അക്ഷരസ്ഫുടതയോടുകൂടി ദിക്റുകൾ ഉരുവിടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. ഇഴ്തിദാലിൽ റബ്ബനാ ലകൽ ഹംദു മിൽ അസ്സമാവാത്തി വമിൽ അൽ അർളി വമിൽ അമാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദ്. ഒന്നുകൂടി, റബ്ബനാ ലകൽ ഹംദു മിൽ അസ്സമാവാത്തി ഒമിൽ അൽ അർളി ഒമിൽ അമാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദ്. റബ്ബന, ഞങ്ങളുടെ റബ്ബെ, ലകൽ ഹംദു, നിനക്കാണ് സർവസ്തുതിയും, മിൽ അസ്സമാവാത്തി ഒമിൽ അൽ അർളി, ഹംദ് തന്നെ ആകാശ ഭൂമികൾ നിറഞ്ഞതായ നില, ഒമിൽ അമാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദ്, ആകാശ ഭൂമികൾക്ക് പുറമെ എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതൊക്കെ നിറഞ്ഞ നിലയിൽ നിനക്ക് ഞാൻ ഹംദ് ചെയ്യുന്നു, അതാണ് അർത്ഥം ഇൻഷാ അല്ലാഹ്. റബ്ബനാ ലകൽ ഹംദു മിൽ അസ്സമാവാത്തി ഒമിൽ അൽ അർളി ഒമിൽ അമാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദ്. നന്നായി പഠിക്കണം, അർത്ഥം അറിഞ്ഞ് നിസ്കാരത്തിൽ ഉരുവിടാൻ ശ്രദ്ധിക്കണം. നിസ്കാരത്തിൽ പ്രത്യേക ഭക്തി നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു നമ്മുടെ സർവ അമലുകളും കബൂല് ചെയ്യട്ടെ, സ്വീകരിക്കട്ടെ. ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തു കൂട്ടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസീത് ചെയ്തിട്ടുണ്ട്, മക്കള് ഹാഫിളാൻ വേണ്ടി, അതേപോലെ രോഗശമനം ലഭിക്കാൻ വേണ്ടിയിട്ടും മറ്റു വിഷയങ്ങളൊക്കെ പറഞ്ഞ് മുറാദുകൾ ഹാസിലാൻ വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഖുർആനിൻ്റെ വർക്കത്ത് കൊണ്ട്, ഖുർആൻ പഠിക്കുന്ന മക്കളുടെ വർക്കത്തുണ്ട്, അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെയൊക്കെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ, ആമീൻ. രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്ക് പൂർണ്ണ ശിഫ അള്ളാഹു കൊടുക്കട്ടെ, ആമീൻ. മക്കളെ ദുനിയാവിലും ആഖിറത്തിലും മാതാപിതാക്കൾക്കുമൊക്കെ ഉപകാരം ലഭിക്കുന്ന മക്കളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ, ആമീൻ. ഇൻഷാ അല്ലാഹ്, നമ്മളെ സൂറത്തുൽ മുൽക്ക് ഒരു പേജ് കംപ്ലീറ്റ് ചെയ്തു. 12 ആയത്ത് വരെയാണ് കഴിഞ്ഞ ക്ലാസ് വരെ നമ്മൾ എടുത്തു കഴിഞ്ഞത്. ഇൻഷാ അല്ലാഹ്, ആ ഒരു പേജ് കാണാതെ ഓതിയതിന് ശേഷം 3 ആയത്ത് ഇന്ന് എടുക്കും. അതും എല്ലാവരും അടുത്ത ക്ലാസ്സിന് മുമ്പായി പഠിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. أعوذ بالله من الشيطان الرجيم. ഓതുന്ന സമയത്ത് ഖുർആൻ അടിച്ചു വെച്ച് എൻ്റെ കൂടെ കാണാതെ ഓതണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور ثم ارجع البصر كرتين ينقلب
قلبيليك البصر خاسئا وهو حسير ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير وللذين كفروا بربهم عذاب جهنم وبئس المصير إذا ألقوا فيها سمعوا لها شهيقا وهي تفور تكاد تميز من الغيظ كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير فاعترفوا بذنبهم فسحقا لأصحاب السعير إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير إن شاء الله പുതിയ പാഠം 3 ആയത്ത് എടുക്കും നന്നായി ഖുർആൻ നോക്കി ശ്രദ്ധിക്കുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം وأسروا قولكم أو اجهروا به إنه عليم بذات الصدور ألا يعلم من خلق وهو اللطيف الخبير هو الذي جعل لكم الأرض ذلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور പതിനാറ് ആയത്ത് വരെയാണ് എടുത്തിട്ടുള്ളത് ഇൻഷാല്ലാ നന്നായി പഠിക്കുക അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ പഠിച്ചത് കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ സൂറത്ത് നബ മുതൽ നാസ് വരെ ഒഴിവ് സമയങ്ങളിൽ ദിവസവും കാജൂദ് എന്നതുപോലെ ഓതി ക്ലിയറാക്കാൻ ശ്രദ്ധിക്കുക ഇൻഷാല്ലാ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ പഠിച്ചത് മറക്കാതെ സൂക്ഷിക്കൽ നമ്മുടെ കടമയാണ് അതുകൊണ്ട് തന്നെ ഒഴിവ് സമയങ്ങളിൽ കാണാതെ പഠിച്ച സൂറത്തുകൾ കാണാതെ ഓതാൻ ശ്രമിക്കുക അസ്സലാമു അലൈക്കും.